Hi friends, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ വന്നേക്കണത് ബേർഡ്സ് ബ്രീഡിങ്ങിനെ സംബന്ധിച്ചൊരു ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരുപാട് പേരായി എന്നോട് ചോദിക്കണത് എഗ് ഇടും, പക്ഷെ എഗ് ഒന്നും വിരിയണില്ല. ഇപ്പോൾ വിരിഞ്ഞാൽ തന്നെ ഒരു 5 എഗ് ഇട്ടിട്ടുണ്ടെങ്കിൽ 1-2 എഗ് മാത്രമേ വിരിയണുള്ളൂ. അപ്പോൾ അതെന്താണ്, അതിന്റെ റീസൺ എന്താണ് ഒന്ന് റിപ്ലൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ കൂടിയാണ് ഇന്നത്തെ ഇതിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. അതിന്റെ കാരണങ്ങളും അതിനുള്ള പ്രതിവിധി എല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സംഭവിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, അത് നമുക്ക് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്ന ബേർഡ്, അതായത് ബ്രീഡിങ്ങിന് വേണ്ടി ചൂസ് ചെയ്തേക്കുന്ന ബേർഡ് ഒന്നെങ്കിൽ പ്രോപ്പറായിട്ട് അഡൽട്ട് ആയിട്ടുണ്ടാവില്ല, അഡൽട്ട് ബേർഡ് ആയിരിക്കില്ല. അതായത് ചെറിയ ബേർഡ്സിന് നിങ്ങൾ ബ്രീഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ എഗ്ഗ് വെക്കും, പക്ഷെ മിക്ക എഗ്ഗും ഹാച്ച് ആവണമെന്നില്ല, ഫെർട്ടൈൽ ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ബ്രീഡിങ്ങിന് സെലക്ട് ചെയ്യുമ്പോൾ ബേർഡ്സിനെ എപ്പോഴും നല്ല അഡൽട്ട് പെയറിനെ തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ ബേർഡ് കണ്ടിന്യൂസ് ആയിട്ട് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബേർഡിനെ റെസ്റ്റ് വിടുക ആദ്യം. അപ്പോൾ അതായത് ഒരു 3-4 ക്ലച്ച് ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പിന്നീട് ഇടുന്ന എഗ് എല്ലാം വേസ്റ്റ് ആയി പോകും, അതൊന്നും ഹാച്ച് ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു 2 ക്ലച്ച് കഴിയുമ്പോൾ നല്ലൊരു റെസ്റ്റ് ഇട്ടിട്ട് വേണം അടുത്തൊരു ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ബേർഡ്സിനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രീഡിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും റെസ്റ്റ് കൊടുത്തിട്ട് വേണം അടുത്ത ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ പ്രധാനമായിട്ട് ഫുഡാണ്. നമ്മൾ എന്ത് ഫുഡാണ്, സോഫ്റ്റ് ഫുഡ് കൂടുതലും കൊടുക്കാൻ ശ്രമിച്ചാലേ ബ്രീഡിങ് റിസൾട്ട് നന്നായിട്ട് ഉണ്ടാവുള്ളൂ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായാലും നിങ്ങളുടെ ബേർഡ്സ് ഇടുന്ന എല്ലാ മുട്ടകളും വിരിയുന്നതായിരിക്കും, എല്ലാ മുട്ടകളും ഫെർട്ടൈൽ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് നമുക്ക് 2 പേര് ലവ് ബേർഡ്സ് ഉണ്ടെങ്കിൽ, അതായത് 2 പേര് ലവ് ബേർഡ്സിനെ വെച്ചിട്ട് നമുക്കൊരു 10 മുതൽ 14 കുഞ്ഞുങ്ങൾ വരെ നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇതുപോലെ വെറും രണ്ട് പേര് ലവ് ബേർഡ്സിനെ വെച്ചിട്ട് എനിക്ക് ഇവിടെ 12 കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. അതായത് 2 പേരിൽ നിന്ന് മാത്രം 12 കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് 2 പേര് ബഡ്ജീസിൽ നിന്ന് 12 കുഞ്ഞുങ്ങളെ ഞാൻ വിരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, 2 പേരിൽ നിന്ന് 12 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണമെങ്കിൽ അവരെന്തായാലും ഓരോ പേരും 6 എഗ്ഗ് എന്തായാലും ഇട്ടിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് 6 എഗ്ഗ്? മിക്ക ബേർഡ്സും 5 എഗ്ഗ് വരെയൊക്കെയാണ് ഇടാൻ ചാൻസ് ഉള്ളതെന്നാണ് എല്ലാവരും പറയണത്. പക്ഷേ ലവ് ബേർഡ്സിനെ നല്ല രീതിയിൽ റെസ്റ്റ് വിട്ട് നല്ലോണം ഫുഡെല്ലാം കൊടുത്ത് പ്രിപ്പയർ ചെയ്തെടുക്കുകയാണെങ്കിൽ 8 എഗ്ഗ് വരെ ഒരു ക്ലച്ചിലിട്ട ബേർഡ്സ് ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ ഈ കാണുന്നൊരു ബ്ലൂവും യെല്ലോവും കൂടെ ഉള്ള പെയർ അത്തരത്തിലുള്ളൊരു പെയറായിരുന്നു. എനിക്ക് കഴിഞ്ഞ ക്ലച്ചിൽ ഈ ഒരു പെയർ ഇട്ടത് 7 എഗ്ഗായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ള റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് റെസ്റ്റ് വിട്ടാൽ മാത്രമേ എഗ്ഗിൻ്റെ കൗണ്ട് കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോ ക്ലച്ച് കഴിയുമ്പോഴും നിങ്ങൾ മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ഫ്ലൈയിങ് കേജിലേക്ക് വിടുക. അപ്പോൾ അതോടുകൂടി അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബേർഡ്സിൻ്റെ ഹെൽത്തും കൂടി കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ പറ്റും. കണ്ടിന്യൂസ് നമ്മൾ ബ്രീഡ് ചെയ്യണമെങ്കിൽ ബേർഡ്സിൻ്റെ ഹെൽത്ത് മോശമായി വരാനാണ് ചാൻസ്. അപ്പോൾ ഇതുപോലെ നമ്മളെപ്പോഴും റെസ്റ്റ് വിട്ടിട്ട് അടുത്തൊരു ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിലത്തെ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. എല്ലാ എഗ്ഗും അത് ഹാച്ച് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ റെസ്റ്റ് വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എഗ്ഗ് വിരിഞ്ഞ ടൈമിൽ എപ്പോഴും നമുക്ക് കേജിൻ്റെ അകത്ത് സോഫ്റ്റ് ഫുഡ് വെച്ച് കൊടുക്കുക. കാരണം ഇതിപ്പോൾ ഒരു 6 കുഞ്ഞ് 7 കുഞ്ഞുങ്ങളെല്ലാം നമ്മളുടെ പോട്ടിൽ ബ്രീഡിംഗ് ബോക്സിലുണ്ടെങ്കിൽ ഒരിക്കലും ഈ 2 പാരൻസിനും തെന മാത്രം വെച്ചിട്ട് ഈ 7 ചിക്സിനെ ഫീഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മൾ എന്തായാലും സോഫ്റ്റ് ഫുഡ് അവർക്ക് കേജിൽ വെച്ച് കൊടുക്കണം. ഇനി അടുത്തൊരു ടിപ്പ് പറയാൻ പോകുന്നത് ഫോസ്റ്ററിങ്ങിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾ പലരും ഫോസ്റ്ററിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനും ഇവിടെ ഇടയ്ക്ക് ഫോസ്റ്ററിങ് മെത്തേഡ് ഫോളോ ചെയ്യാറുണ്ട്. അതായത് ഏറ്റവും ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് ഒരു കലത്തിലാക്കി ഞാൻ വെക്കും. നമ്മളെ ബഡ്ജീസിൻ്റെ എഗ്ഗ് ഹാച്ച് ചെയ്യണത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇന്നൊരു എഗ്ഗ് ഹാച്ച് ആയിട്ടുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞ് ഒരു ദിവസം ഇടവിട്ടായിരിക്കും അടുത്ത എഗ്ഗ് ഹാച്ച് ആവുന്നത്. അപ്പോൾ നമ്മളുടെ കലങ്ങളിൽ 7 എഗ്ഗും ഹാച്ച് ആയിട്ടുണ്ടെങ്കിൽ അതിലെ 7 കുഞ്ഞുങ്ങൾക്കും പല സൈസായിരിക്കും. അതായത് തീരെ പൊടി കുഞ്ഞുണ്ടാവും, അതിൽ ഒരുപാട് വലിയ കുഞ്ഞുണ്ടാവും. അപ്പോൾ ഈ വലിയ കുഞ്ഞുങ്ങൾ
ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളെ ചവിട്ടി അല്ലെങ്കിൽ അതിൻ്റെ മേത്ത് കയറിയിട്ടെല്ലാം ഈ പൊടിക്കുഞ്ഞുങ്ങൾ ചത്തുവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കലങ്ങളിൽ നിന്നും ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളെടുത്ത് മറ്റു കലങ്ങളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനെയാണ് ഫോസ്റ്ററിങ് എന്നുള്ളൊരു പറയണത്. ഫോസ്റ്ററിങ് മെത്തേഡ് ശരിക്കും അതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, കലങ്ങൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞുങ്ങളെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തള്ളപ്പക്ഷി അതിനെ ഫീഡ് ചെയ്യുമെന്നുള്ളത്. കാരണം തള്ളപ്പക്ഷി എന്തായാലും ഫീഡ് ചെയ്യും. എനിക്കിവിടെ അനുഭവമുള്ളതാണ്. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വെക്കാറുണ്ട്. ഈ കുടത്തിൻ്റെ അകത്ത് ഒരുപാട് വെളിച്ചമൊന്നും അകത്ത് കയറാത്തതുകൊണ്ട് അവർക്ക് ശരിക്കും തള്ളപ്പക്ഷിക്ക് മനസ്സിലാവാനൊന്നും പോണില്ല ഈ ചിക്സ് ഏതിൻ്റെ എന്നുള്ളത്. തള്ളപ്പക്ഷിയുടെ മെയിൻ മൈൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കണത് അല്ലെങ്കിൽ വാവ് പൊളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, വിശന്ന് കരയുമ്പോൾ എന്തായാലും ആ ചിക്കനെ അവർ ഫീഡ് ചെയ്യും. അപ്പോൾ പിന്നെ ലാസ്റ്റത്തെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വിരിഞ്ഞിട്ടുള്ള ചിക്സിനെയൊക്കെ എടുത്ത് നമുക്ക് വേണമെങ്കിൽ ഹാൻഡ് ഫീഡ് ചെയ്യാം. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 12 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോന്നിലും 6 കുഞ്ഞുങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പാരൻസിന് ശരിക്കും ഫീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു 1 or 2 അല്ലെങ്കിൽ അതിൽ പകുതി കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് എടുത്ത് ഫീഡ് ചെയ്ത് കൊടുക്കുക. ഒരു നേരം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാരൻസിന് അത്രയും ഭാരം കുറഞ്ഞു കിട്ടും. അപ്പോൾ അതുവഴി നമുക്ക് എല്ലാ വിരിഞ്ഞ ചിക്സിനെയും വളർത്തി വലുതാക്കി എടുക്കാൻ, ചത്തുപോകാതെ വലുതാക്കി എടുക്കാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.